ക്ഷേത്ര പരിസരത്തെ പൂക്കളത്തിൽ സിന്ദൂരം ചാർത്തി സുരേഷ് ഗോപിയുടെ ഐക്യദാർഢ്യം. ശാസ്താംകോട്ട മുതുവിലക്കാട് ക്ഷേത്ര പരിസരത്തായിരുന്നു വിവാദമായ പൂക്കളം തീർത്തത്. പൂക്കളത്തിനുള്ളിൽ പൂക്കൾ കൊണ്ട് കാവിക്കൊടി വരയ്ക്കുകയും താഴെ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതുകയും ചെയ്തതാണ് വിവാദമായത്. ക്ഷേത്ര ഭരണസമിതിയുടെ പരാതിയെ തുടർന്ന് കലാപശ്രമത്തിനാണ് പോലീസ് കേസെടുത്തത്. മുതുപിലക്കാട് പാർത്ഥസാരഥി ക്ഷേത്ര പരിസരത്തെ വിവാദമായ പൂക്കളത്തിൽ സിന്ദൂരമർപ്പിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഐക്യദാർഢ്യം. ഞായറാഴ്ച വൈകിട്ട് 5ഓടെയാണ് സുരേഷ് ഗോപി എത്തിയത്. 3 മണിക്കെത്തുമെന്നറിഞ്ഞതോടെ സ്ത്രീകളും കുട്ടികളുമടക്കം വൻ ജനാവലി അദ്ദേഹത്തെ കാത്ത് ക്ഷേത്ര പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നു. എത്തിയ ഉടനെ പൂക്കളത്തിന് സമീപത്തേക്ക് പോയി. കയ്യിൽ കരുതിയിരുന്ന സിന്ദൂരച്ചെപ്പ് ഉയർത്തിക്കാട്ടി പ്രവർത്തകരെ ആവേശത്തിലാക്കി. ചെപ്പ് തുറന്ന് 2 നുള്ള സിന്ദൂരമെടുത്ത് പൂക്കളത്തിനുള്ളിൽ പ്രതീകാത്മകമായി അർപ്പിച്ചു. ഒപ്പമുണ്ടായിരുന്ന നേതാക്കൾക്കും പ്രവർത്തകർക്കും സിന്ദൂരം വിതരണം ചെയ്തു. പൂക്കളമിട്ടതുമായി ബന്ധപ്പെട്ട് കലാപശ്രമത്തിന് പോലീസ് എടുത്ത കേസിൽ 1-ാം പ്രതിയായ സൈനികൻ അശോകനെ അദ്ദേഹം പൊന്നാടി അണിയിച്ചു. ക്ഷേത്ര പരിസരത്ത് 10 മിനിറ്റ് ചിലവിട്ട ശേഷം അദ്ദേഹം മടങ്ങി. പൂക്കളത്തിനുള്ളിൽ പൂക്കൾ കൊണ്ട് കാവിക്കൊടി വരയ്ക്കുകയും താഴെ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതുകയും ചെയ്തതോടെയാണ് വിവാദമുണ്ടായത്. സംഘപരിവാർ അനുഭാവികളും നാട്ടുകാരുമായ ഒരു സംഘം യുവാക്കളും ചേർന്നാണ് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തെ സ്ഥലത്ത് തിരുവോണനാളിൽ പൂക്കളമൊരുക്കിയത്. ക്ഷേത്ര ഭരണസമിതി നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് നിയന്ത്രണത്തിലാണ് പൂക്കളമിട്ടത്. ഹൈക്കോടതി ഉത്തരവുള്ളതിനാൽ പൂക്കളത്തിൽ രാഷ്ട്രീയമായ അടയാളങ്ങളോ പരിസരത്ത് കൊടിതോരണങ്ങളോ ഉണ്ടാകാൻ പാടില്ലെന്നും പോലീസ് നിർദ്ദേശം നൽകി. കാവിക്കൊടി വരയ്ക്കുകയും താഴെ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതുകയും ചെയ്തതിനാണ് 2 സൈനികരെയും കണ്ടാലറിയാവുന്ന 25ഓളം പേരെയും പ്രതിയാക്കി പോലീസ് കേസെടുത്തത്. വിഷയം രാഷ്ട്രീയമായി BJP ഏറ്റെടുത്തതിന്റെ ഭാഗമായാണ് സുരേഷ് ഗോപി എത്തിയത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സോമൻ, ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ്, പ്രഭാരി TR അജിത് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ AR അരുൺ, ആലഞ്ചേരി ജയചന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റുമാരായ സന്തോഷ് ചിറ്റേടം, സച്ചു എന്നിവരും സുരേഷ് ഗോപിക്കൊപ്പമുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, ശാസ്താംകോട്ട.